welcome to my channel. Ellavarum safe aayittirikkunnu nu vicharikkunnu. Appo nammala innathe video nu antundengil kunju veettu visheshangalana. Pratheecha onnilla annalum nammal manikootti illada namukku oru vishesham illa. Appo namukku manikootti lekkane start cheyyam. Appo aadyam njan ende totta patra rocky inde rocky ne kanichiram. Ennittu namukku rosium rock manikootti munvachathu kalikkiyana. Appo namukku rocky ne start cheyyam first. Rocky kutta Rocky. Rocky Panga Chathayittu Sheenayittu Kidakkukayanu മണിക്കുട്ടീനൊക്കെ ഞാൻ കാണിച്ചു തരാം മുൻവശത്തുണ്ട് അവര് റോക്കി അല്ല റോസിയും മണിക്കുട്ടിയും കൂടി മുൻവശത്ത് കളിക്കാൻ തോന്നുന്നു ഇവിടെ അമ്മയും മോളും കൂടി ഭയങ്കരമായിട്ട് കളിയാണ് ഇപ്പൊ മറ്റേ കുഞ്ഞുമണീസ് ഒക്കെ പോയപ്പോ ഇപ്പൊ റോസിയാണ് മണിക്കുട്ടീനെ കൂടി ഇതുപോലെ ഇങ്ങനെ കളിക്കാറുള്ളത് അപ്പൊ റോസിനെ നമ്മളിങ്ങനെ ഫ്രീ ബേർഡ് ആയിട്ട് വിടുന്നോണ്ടാണ് ഒന്നാമത്തെ നമ്മളെ ചങ്ങലക്ക് ഇടുന്നില്ലല്ലോ അപ്പോ റോസി മണിക്കുട്ടി ഇതുപോലെ ഇങ്ങനെ ഭയങ്കരമായിട്ട് അടിപിടിയാണ് ഈ സമയത്തും അമ്മയെ കണ്ടപ്പോൾ ഓടിപ്പോയതാണ് അമ്മ വൈകിട്ടത്തേക്ക് കപ്പ ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ലായിരുന്നു അപ്പോൾ അത് കൊണ്ടുവരികയാണ് അപ്പോൾ അതിൻ്റെ പുറകെ ഓടുകയാണ് അപ്പോൾ ഞാൻ ബലമായിട്ട് മടിയിൽ പിടിച്ചിരുത്തിയാണ് ഇഷ്ടമില്ല മടിയിലിരിക്കുന്നത് കാരണം ഇങ്ങനെ ഓടി നടന്ന് വികൃതി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ രാവിലത്തേക്ക് ചായയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് ദോശ പച്ചരി മാത്രം കൊതിർത്തിട്ട് അത് അരച്ച് നന്നായിട്ട് അരക്കണം എന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ദോശയാണ് ഇതിൽ ഉഴുന്നൊന്നും ഇടാണ്ടാണ് ഉണ്ടാക്കുന്നത് അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട് അവരുടെ നാട്ടിലൊന്നും ഈ ദോശ ഉണ്ടാക്കാറില്ല എന്നുള്ളത് അവർ ഉഴുന്ന് വെച്ചിട്ട് ഉഴുന്നും പച്ചരിയും കൂടിയും ഉള്ള ആ ദോശ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ എന്ന് പറയാറുണ്ട് അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു എന്ന് മാത്രം ഈ ദോശയുടെ കൂടെ ഏത് കറിയും കൂട്ടി കഴിക്കാൻ പറ്റും സാമ്പാറായിക്കോട്ടെ ചമ്മന്തി ആയിക്കോട്ടെ അല്ലെങ്കിൽ ചിക്കൻ കറി ആയിക്കോട്ടെ തലേന്നത്തെ മീൻ കറി എല്ലാം ഭയങ്കര സൂപ്പറാണ് കേട്ടോ അപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ദോശയാണ് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം അപ്പോൾ ഇത് കൃഷിഭവനിൽ കിട്ടിയ തൈകളാണ് കേട്ടോ അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട് ഇതൊന്ന് മാറ്റി നടണം എന്ന് വിചാരിക്കുന്നു അപ്പോൾ നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ടൊന്നും നടക്കുന്നില്ല അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഇതിലിപ്പോൾ ക്യാബേജ് പിന്നെന്താ വഴുതന പച്ചമുളക് ഇത്രയും തൈകളാണ് ഉള്ളത് അങ്ങനെ പറഞ്ഞൊരു ഓർമ്മ എനിക്കുണ്ട് അന്ന് വന്ന സമയത്ത് അമ്മേൻ്റെ അടുത്ത് പറഞ്ഞതാണ് അപ്പോൾ അതിന് നമുക്ക് നടാൻ വേണ്ടിയിട്ട് മൂന്നെണ്ണം മിക്സ് ചെയ്യണം അതായത് മണ്ണ് പിന്നെ അതുപോലത്തൊരു പൂഴി പിന്നെ ചാണകപ്പൊടി ഇത്രയും ചാണകം ഉണക്കി പൊടിച്ചത് കേട്ടോ അപ്പോൾ ഇത്രയും കൂടി മൂന്ന് ഒരേ അളവിലെടുത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ തൈകൾ നടേണ്ടത് അപ്പോൾ അതിന് വേണ്ടിയിട്ട് മണ്ണ് തരിച്ചെടുക്കുകയാണ് ഒത്തിരി ചരലൊക്കെ ഉണ്ട് അപ്പോൾ അതങ്ങ് മാറ്റിയിട്ട് കറക്റ്റ് മണ്ണ് മാത്രം എടുക്കാൻ പോവാണ് അപ്പോൾ തരിക്കുന്ന തരിപ്പായിട്ട് നീങ്ങാൻ ഞെട്ടണ്ട നമ്മൾ വീട്ടിൽ അരി ഊറ്റി വെക്കുന്നത് കേട് വന്നപ്പോൾ ഇങ്ങനെ എടുത്തതാണ് അപ്പോൾ നമ്മളതൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല ഇതുപോലെ പല ഉപകാരങ്ങളും നമുക്ക് നടക്കും അപ്പോൾ മണിക്കൂട്ടി ഇത് കൂടെയൊക്കെ പാസ് ചെയ്ത് പോകുന്നുണ്ട് നമ്മുടെ അടുത്തേക്ക് ഇപ്പോഴും എത്തിയിട്ടൊന്നുമില്ല എന്തായാലും ഒരു വികൃതി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് പറഞ്ഞ് തീരേണ്ട താമസം ഇപ്പോൾ ആളെത്തിയിട്ടുണ്ട് ഇതിപ്പോൾ നമുക്ക് എന്താണ് ആവശ്യം അത് മാത്രമേ അവൾക്ക് വേണ്ടുള്ളൂ നമ്മൾ എടുക്കാത്ത സാധനം അവൾക്കും വേണ്ട അപ്പോൾ അരിച്ചെടുത്തിട്ടുള്ള ആ മണ്ണ് അമ്മ കൊണ്ടു അപ്പുറത്തേക്ക് കൊണ്ടിടാൻ പോകുന്ന സമയത്ത് മണിക്കൂട്ടി പുറകെ പോയിട്ടുണ്ട് ചൂട്ടാൻ ചൂട്ടിക്കാൻ
ഇന്നത്തെ സിറ്റുവേഷൻ കണ്ടിട്ടിപ്പോൾ എനിക്കിന്ന് തൈ നടന്നു തോന്നില്ല. കാരണം മണിക്കുട്ടി നമ്മളെയും കാട്ടി സ്പീഡിലായിട്ട് പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഏതെങ്കിലും ഈ തൊഴിലുറപ്പിൻ്റെ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ മണിക്കുട്ടി എന്തായാലും അവർ കട്ടുകൊണ്ട് പോകും. കുറേ അങ്ങ് മാന്തിയത്തിന് ശേഷം നമ്മൾ നോക്കും നമ്മൾ എന്തെങ്കിലും പറയുന്നുണ്ടോന്ന്. അപ്പൊ അമ്മ ചോദിക്കുന്നുണ്ട് ലൈമ് വേണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അവളടുത്ത്. ക്യാമറയ്ക്കൊക്കെ മണ്ണ് മാന്തിയിരുന്നുണ്ട് കേട്ടോ. മണിക്കുട്ടിയെ കൊണ്ടൊരു രക്ഷയില്ല കേട്ടോ. അപ്പം ലാസ്റ്റ് ഞാൻ ഒരു സാഹസികം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ അടുത്തൊക്കെ ദേഷ്യം ഉണ്ടാവും. കാരണം കണ്ടാൽ എനിക്ക് സഹിച്ചില്ല. ഞാൻ ചെയ്തു അപ്പം തന്നെ ഊരിയിട്ടു. കാരണം ഞാൻ അവളെ ചങ്ങലൊക്കെ ഇട്ടു. കഴുത്തിൽ ഒരു കുഞ്ഞു തുണിക്കഷ്ണം വെച്ചിട്ടാണ് ഞാനിങ്ങനെ ചുറ്റി കൊടുത്തിട്ട് അതിൽ റോസിൻ്റെ ചങ്ങല അങ്ങ് ഇട്ട് കൊടുത്തായിരുന്നു. പിന്നെ എനിക്ക് എന്നെ സങ്കടമായി. ഞാൻ തന്നെ എന്നിട്ട് ഊരി കൊടുത്തു. അപ്പോൾ ചങ്ങല നന്നായിട്ട് ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് അവളെ ഇളകാണ്ട് നിൽക്കുന്നത് കാണുമ്പോൾ ശരിക്കും സങ്കടമായി. കണ്ണിലൊക്കെ എനിക്ക് വെള്ളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എടുത്തു പോയപ്പോൾ മണിക്കുട്ടീൻ്റെ കണ്ണിൽ ചെറുതായിട്ട് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഊരി കൊടുത്തു എന്നിട്ട്. അപ്പോൾ അവൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ ബ്രെഡും പാലും കൂടി ഒക്കെ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നേരത്തെ കുറച്ച് ചോറ് കഴിച്ചതാണ്. അപ്പോൾ ബ്രെഡ് കൊടുത്തപ്പോൾ കഴിക്കുന്നുണ്ട് അവൾ. പിന്നെ നന്നായിട്ട് ദാഹിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ ബ്രെഡിൽ ഇങ്ങനെ പാല് അങ്ങനെ കുതിർന്ന് കിടക്കുന്നതുകൊണ്ട് ദാഹവും മാറും വിശപ്പും മാറും. ഇനിയിപ്പോൾ എന്തായാലും നാളെ മാത്രമേ തൈകൾ നടുന്നുള്ളൂ. ഇന്നിപ്പോൾ നമുക്ക് നമ്മുടെ സമയം പോയി. പിന്നെ എന്നിട്ട് മൊത്തമായിട്ട് മൂടും പോയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇവർക്ക് വൈകിട്ടത്തേക്ക് ചോറിന് മീനാണ്. വൈകിട്ട് മീൻ വണ്ടി പോയ സമയത്ത് കുറച്ച് മത്തി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇവർക്കും കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ അമ്മ കടയിൽ നിന്ന് കപ്പ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പ മത്തി നല്ല കോമ്പിനേഷനല്ലേ. അപ്പോൾ മത്തി മുളകിട്ടിട്ട് കപ്പ വേവിച്ചെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മത്തി കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ എനിക്ക് എന്താ അറിഞ്ഞൂടോ, മത്തി അത്ര ഇഷ്ടമൊന്നുമല്ല. എന്നാലും അതിന് ചാറ് ജസ്റ്റൊക്കെ ഒന്ന് കൂട്ടി നോക്കാറുണ്ട്. നല്ല കളർഫുള്ളൊക്കെയാണ്. കണ്ടാൽ കഴിക്കാനൊക്കെ തോന്നും. അപ്പോൾ നമ്മൾ മത്തി മുളകിട്ടത്തോടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുളകിട്ട് നല്ല സ്റ്റൈലായിട്ടൊക്കെ ഉണ്ട്. പിന്നെ കപ്പ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എനിക്ക് തോന്നി കുറച്ച് കടുക്, ഒറ്റമുളക്, കറിവേപ്പിലും കൂടി ഒന്ന് വറുത്തിടുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ വിചാരിച്ചിട്ട്. അതായത് ഞാൻ ചിലപ്പോൾ കറി കഴിക്കാൻ ചിലപ്പോൾ കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒരു എരിവിന് വേണ്ട വെച്ചിട്ട് അപ്പോൾ വറുത്തിട്ടിട്ടുണ്ട്. നമ്മളെ കണ്ണിന് കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനൊക്കെ ഈ മത്തി കഴിക്കുന്നത് നല്ലതാണെന്നൊക്കെ അമ്മേൻ്റെ പുറകിലാണെന്ന് പറയാറൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കെന്തോ ഇഷ്ടമല്ല. ആദ്യമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് കാലമായിട്ടുള്ളൂ കഴിക്കാതായിട്ട്. അപ്പം നമ്മൾ ചട്ടിയിൽ വയ്ക്കുന്ന സമയത്ത് നല്ല കിടുലൻ ടേസ്റ്റാണ് കേട്ടോ മീൻ കറിക്കൊക്കെ. അപ്പോൾ അതെല്ലാം കറിയെല്ലാം ഒഴിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഒന്ന് കഴിച്ച് നോക്കാം. നല്ല കിടു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ മാത്രമേ പുതിയ വീഡിയോസ് ഞാനിടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പോൾ അത് മറന്നു വരരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.